നമസ്കാരം. ഇന്നത്തെ സമീക്ഷാ പരിപാടിയിൽ കൊങ്ങിണി ഭാഷയും സാഹിത്യവും എന്നതാണ് നമ്മുടെ ചർച്ചാ വിഷയം. കേരളത്തിൽ ധാരാളം കൊങ്ങിണി സംസാരിക്കുന്ന ജനവിഭാഗമുണ്ട്. ധാരാളം കൊങ്ങിണി എഴുത്തുകാരും ഈ കൂട്ടത്തിലുണ്ട്. കേരളത്തിൽ നിന്ന് രചിച്ചിട്ടുള്ള കൊങ്ങിണി കൃതികൾ മറ്റു ഭാഷകൾ ആദ്യമായി ശ്രീ കെ അനന്തഭട്ട്. അദ്ദേഹം കൊച്ചിയിൽ താമസിക്കുന്നു. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ വിവർത്തന പുരസ്കാരം ലഭിച്ചിട്ടുള്ള ആളാണ്. കൊങ്ങിണിയിൽ ധാരാളം കവിതകളും ഗാനങ്ങളുമൊക്കെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതുപോലെ ശ്രീ ശരത്ചന്ദ്ര ഷെണായ് നമ്മുടെ കൂടെ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹം കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ കവിതാ പുരസ്കാരം ലഭിച്ചിട്ടുള്ള ആളാണ്. ധാരാളം കവിതകൾ കൊങ്ങിണിയിൽ നിന്ന് ഹിന്ദിയിലേക്കും മലയാളം, കന്നഡ ഭാഷകളിലേക്കും അദ്ദേഹത്തിൻ്റെതായിട്ട് തർജ്ജമ ചെയ്തു പോയിട്ടുണ്ട്. കൊങ്ങിണിയിലെ കഥകളും നിരൂപണങ്ങളും ഭാഷ പഠിക്കാനുള്ള പുസ്തകങ്ങളും ഒക്കെ അദ്ദേഹത്തിൻ്റെ രചനകളായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ശ്രീ എൻ ബാലകൃഷ്ണ മല്യ കൊങ്ങിണിയിൽ 1000-ലധികം കവിതകൾ എഴുതിയിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ കവിതകൾ പുസ്തക രൂപത്തിലും വന്നിട്ടുണ്ട്. അതുപോലെ മറ്റ് പ്രസിദ്ധീകരണങ്ങളിലും മാസികകളിലും ഒക്കെ ധാരാളം പ്രസിദ്ധീകരിച്ച് വരുന്നുണ്ട്. ഇന്നത്തെ യുവകവികളിൽ അറിയപ്പെടുന്ന ആളാണ് ശ്രീ ബാലകൃഷ്ണ മല്യ. അതുപോലെ നമ്മുടെ കൂടെ ശ്രീ RS ഭാസ്കറുണ്ട്. മലയാളത്തിലേക്കും മറ്റു ഭാഷകളിലേക്കും അദ്ദേഹത്തിൻ്റെ കവിതകൾ തർജ്ജമ ചെയ്തു പോയിട്ടുണ്ട്. മലയാളത്തിൽ നിന്ന് പ്രശസ്തമായ ഏതാനും കൃതികൾ അദ്ദേഹം കൊങ്ങിണിയിലേക്കും പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ കവിതകളും അദ്ദേഹം കൊങ്ങിണിയിലേക്ക് മറ്റു ഭാഷകളിൽ നിന്ന് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നത്തെ ചർച്ചയിൽ നമുക്ക് പൊതുവായി പലർക്കും ഉള്ള ഒരു ധാരണ എന്ന് പറയുന്നത് കൊങ്ങിണി ഭാഷയിൽ വാമൊഴിയായ സാഹിത്യവും അതുപോലെ വരമൊഴിയായിട്ടുള്ള സാഹിത്യവും ധാരാളമുണ്ട് എന്നത് പലർക്കും പുതിയ അറിവാണ്. അപ്പോൾ കൊങ്ങിണി ഭാഷയിൽ കവിതകളും കഥകളും അതുപോലെ നാടകങ്ങളും മറ്റ് സാഹിത്യ വിഭാഗങ്ങളുമൊക്കെ വളരെ സമ്പന്നമായിട്ട് ഉണ്ടാകുന്നുണ്ടെങ്കിലും കേരളത്തിൽ നിന്ന് ഇത്തരം കൃതികൾ ഉണ്ടാകുന്നുണ്ടോ എന്ന കാര്യം പലർക്കും അറിഞ്ഞുകൂടാ എന്ന് തോന്നുന്നു. അക്കാര്യം കൂടി ഇന്ന് നമ്മുടെ ചർച്ചയിൽ നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ ശ്രീ RS ഭാസ്കർ കൊങ്ങിണിയിലെ വാമൊഴി സാഹിത്യം മാത്രമല്ല വരമൊഴി സാഹിത്യവും എപ്രകാരം സമ്പന്നമാണ് എന്ന് വിശദീകരിക്കാമോ? സാഹിത്യഭാഷയായിട്ട് കേന്ദ്ര സാഹിത്യ അക്കാദമി കൊങ്ങിണിയെ അംഗീകരിച്ചിട്ടുണ്ട്. ഭാരത ഭരണഘടനയിലുള്ള മറ്റു ഭാഷകൾക്കൊക്കെ ഒപ്പം കൊങ്ങിണിക്കും സ്ഥാനം ഉള്ളതാണ്. കൊങ്ങിണി സാഹിത്യത്തിന് ജ്ഞാനപീഠ പുരസ്കാരം വരെ കിട്ടിയിട്ടുണ്ട്. ഇത്രയും പ്രശസ്തമായ ഒരു ഭാഷ സംസാര ഭാഷ മാത്രമല്ലെന്നുള്ളതിന് തെളിവുകളാണ്. മാത്രമല്ല 16-ാം നൂറ്റാണ്ടിൽ കൊങ്കിണി ഒരു സാഹിത്യ ഭാഷയായി വികസിച്ചിട്ടുണ്ടായിരുന്നുള്ളതിന് മതിയായ തെളിവുകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ സംഭവിച്ചത് കൊങ്ങിണി ഭാഷ ഒരു ഇൻഡോ ആര്യൻ വിഭാഗത്തിൽപ്പെട്ട ഒരു ഭാഷയാണ്. പൊതുവെ ദേവനാഗരി ലിപിയിലാണ് കൊങ്ങിണി എഴുതി വരുന്നത്. ഇൻഡോ ആര്യൻ വിഭാഗത്തിൽപ്പെട്ട മറ്റു ഭാഷകൾ സംസ്കൃതം, മറാഠി, ഹിന്ദി, ഗുജറാത്തി ഇവയൊക്കെയാണ്. എന്നാൽ ഈ കാരണം കൊണ്ടല്ല കൊങ്ങിണി അറിയപ്പെടാതിരുന്നത്. ചരിത്രപരമായിട്ടുള്ള പല കാരണങ്ങൾ കൊണ്ടും കൊങ്ങിണിക്ക് വേണ്ടവണ്ണം പ്രചാരം കിട്ടിയില്ല എന്ന് വേണം പറയുവാൻ. കൊങ്ങിണി ഭാഷയിൽ അച്ചടിച്ച പുസ്തകങ്ങളും കൂടി ഒരുപാടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ശ്രീ ശരത്ചന്ദ്ര ഷെണായ്, ഏത് പുസ്തകമാണ് കൊങ്ങിണിയിൽ ആദ്യമായി അച്ചടിച്ചത്? ഭാരതത്തിൽ ആദ്യമായിട്ട് പ്രിന്റിംഗ് പ്രസ് വരുന്നത് ഗോവയിലാണെന്ന് അറിയാമല്ലോ. അപ്രകാരം കൊങ്ങിണിയിലെ ആദ്യത്തെ അച്ചടിച്ച പുസ്തകം എന്ന് പറഞ്ഞാൽ ദോക്തീന ക്രിസ്താവാണ്. അതെഴുതിയത് ഫാദർ തോമസ് സ്റ്റീഫൻസ്. അത് 1622 അച്ചടിച്ചു. എന്നാൽ ഇത് കണക്ക് ഒരു വിദേശിയുടെ കയ്യിൽ നിന്നുള്ള കോൺട്രിബ്യൂഷനാണത്. നേരെ മറിച്ച് ഭാരതീയനായ ഒരാളുടെ കോൺട്രിബ്യൂഷൻ അച്ചടിച്ചു വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഹോർത്തൂസ് മലബാറിക്കൂസിലാണ്. അത് 1678 കൊങ്ങിണിയിലുള്ള സാക്ഷ്യപത്രവും കൊങ്ങിണിയിലുള്ള സസ്യനാമങ്ങളും അതിൽ ബ്ലോക്ക് പ്രിന്റിംഗ് ആയിട്ട് അച്ചടിച്ചു വന്നു. അങ്ങനെ രണ്ട് കാര്യങ്ങൾ പറയാം. ഇവിടെ കൊങ്ങിണിയിലെ ആദ്യത്തെ ബ്ലോക്ക് പ്രിന്റിംഗ് നടന്ന പുസ്തകം ഹോർത്തൂസ് മലബാറിക്കൂസ് ആണെന്ന് പറഞ്ഞു. പക്ഷെ അതൊരു ലത്തീൻ പുസ്തകം, ലത്തീൻ ഭാഷയിൽ എഴുതപ്പെട്ട ഒരു ഔഷധ സസ്യ ഗ്രന്ഥമാണ്.
ശ്രീ ബാലകൃഷ്ണ മല്യ, അതിനെക്കുറിച്ച് താങ്കൾ ധാരാളം പഠിച്ചിട്ടുള്ള ഒരാളാണ്. ആ പുസ്തകത്തിൽ എങ്ങനെയാണ് കേരളത്തിലെ 3 കൊങ്ങിണി വൈദ്യന്മാർ കൊങ്ങിണി ഭാഷയിലുള്ള ഉപയോഗം അല്ലെങ്കിൽ പ്രയോഗം നടത്തിയിട്ടുള്ളത് എന്ന് വിശദീകരിക്കാമോ? 1678 മുതൽ 1693 വരെ 12 വാള്യങ്ങളിലായി പുറത്തിറങ്ങിയ ഈ പുസ്തകത്തിൽ 2 രീതിയിലാണ് കൊങ്കിണി ചേർത്തിട്ടുള്ളത്. ഒന്ന് സാക്ഷ്യപത്രമായും, 2 അതിൽ വരച്ചിട്ടുള്ള ഔഷധ സസ്യങ്ങളുടെ പേരുകൾ എഴുതിയിട്ടുള്ള വിവിധ ഭാഷകളിൽ ഒന്നായി. ഈ പുസ്തകത്തിൽ കൊങ്കിണി ദേവനാഗരി ലിപിയിലാണ് അച്ചടിച്ച് വന്നിരിക്കുന്നത്. ഈ കൊങ്കിണി മാത്രമല്ല, മലയാളത്തിലെയും ആദ്യത്തെ ബ്ലോക്ക് പ്രിന്റിംഗ് പുസ്തകമാണിത്. മലയാളത്തെ ഇതിൽ മലബാറി എന്നും കൊങ്കിണി ലിംഗ്വ ബ്രാഹ്മണ എന്നുമാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഒരുപാട് വാമൊഴി സാഹിത്യം, അതായത് തലമുറകളായി കൈമാറി വന്ന ഒരു ഓറൽ ലിറ്ററേച്ചർ, വാമൊഴി സാഹിത്യം കൊങ്ങിണി ഭാഷയിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഇതൊക്കെ അച്ചടിച്ച് വന്നിട്ടുണ്ടോ? കൊങ്ങിണിയിലുള്ള പഴമൊഴി സാഹിത്യം ധാരാളം പുസ്തക രൂപത്തിൽ വന്നിട്ടുണ്ട്. കൊങ്ങിണി നാടോടി കഥകളായാലും കൊങ്ങിണി നാടൻ പാട്ടുകളായാലും കടങ്കഥകൾ, അതുപോലെ വാക്പ്രചാരങ്ങൾ, അതെല്ലാം വ്യത്യസ്ത രീതിയിൽ പുസ്തകങ്ങളായിട്ട് വന്നിട്ടുണ്ട്. ഗോവയിലുള്ള പഴമൊഴി സാഹിത്യം അവിടെ നിന്ന് പുസ്തക രൂപത്തിൽ വന്നിട്ടുണ്ട്. അത് കേരളം, കർണാടകം എല്ലാ സ്ഥലത്തു നിന്നും പുസ്തക രൂപത്തിൽ അച്ചടിച്ച് വന്നിട്ടുണ്ട്. ഈ അച്ചടിച്ച് വന്ന വാമൊഴി സാഹിത്യത്തിൽ നിന്ന് പലർക്കും അത് മനസ്സിലാക്കുവാനും അടുത്ത തലമുറയ്ക്ക് പഠിക്കുവാനും ഒക്കെ സാധിക്കുന്ന സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ കേരളത്തിൽ ഇന്ന് പ്രചാരത്തിലുള്ള ഏതെങ്കിലും നാടൻ പാട്ടുകളോ നാടൻ കഥകളോ കേരളത്തിന് പുറത്തുള്ള കൊങ്ങിണി സംസാരിക്കുന്ന ആളുകളുടെ ഇടയിൽ പ്രചാരത്തിലുള്ളതായി ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടോ? അതെ, കേരളത്തിലുള്ള പഴമൊഴി സാഹിത്യം അത് തന്നെ ഗോവയിലും. എന്നാൽ പാഠഭേദങ്ങളുണ്ടാകും, ശൈലീഭേദങ്ങളുണ്ടാകും. അതില് പദപ്രയോഗങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള നിലവിലുണ്ട്. ഇവിടെ കാണുന്നതും അവിടെ കാണുന്നതും എല്ലാം ഒന്നല്ല. എന്നാൽ പല നാടൻ പാട്ടുകളായാലും കഥകളായാലും ഇവിടെയുള്ളത് അവിടെയുണ്ട് എന്ന പാഠഭേദങ്ങളോട്. ഈ ഗൊഡ്ഡരാമായൺ പോലും കേരളത്തിലുള്ളതുപോലെ ഗഡ്ഡാരാമായൺ മറന്ന് ഗോവയിലുണ്ട്. കൊച്ചി പ്രദേശത്ത് വളരെ അധികം പ്രചാരത്തിലുള്ള അല്ലെങ്കിൽ അറിയപ്പെടുന്ന ഒരു നാടൻ കലാരൂപമായിട്ടാണ് ഗൊഡ്ഡരാമായൺ ശ്രദ്ധിക്കപ്പെട്ടിരിക്കുന്നത്. ശ്രീ ആർ എസ് ഭാസ്കർ, ഗൊഡ്ഡരാമായണത്തെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? ഗൊഡ്ഡ ഒരു പ്രാചീന കലാരൂപമാണ്. മധ്യകേരളത്തിലെ കൊച്ചിയിലെ അമരാവതി ജനാർദ്ദന ക്ഷേത്രത്തിൽ ഈ ചടങ്ങ് എല്ലാ വർഷവും നടന്നു വരുന്നുണ്ട്. ഒരു അനുഷ്ഠാന കല എന്ന നിലയ്ക്ക് ഫാൽഗുന മാസത്തിലെ ദ്വാദശി ദിവസം രാത്രിയിലാണ് ഇത് നടത്താറ്. വാദ്യമേളങ്ങളോടെ രാമായണ ചൊല്ല് നടക്കും. താളത്തിനൊത്ത് ആടാൻ ഗൊഡ്ഡ എന്ന് പറയുന്ന വ്യക്തി, അതായത് വ്രതനിഷ്ഠയോടെ എത്തുന്ന ആൾ താളത്തിൽ ഒപ്പിച്ച് ആടും. ഈ അനുഷ്ഠാനം നടത്തിയിരുന്നത് ബൊഡ്ഡോ ഷെട്ടി എന്ന ആളാണ് ഇതിൻ്റെ ഈ പരമ്പരാഗതമായ ഈ ചടങ്ങ് അവിടെ നടത്തിയിരുന്നത്. ഇടക്കാലത്ത് ഇത് എന്തോ കാരണവശാൽ അതിന് ഒരു തടസ്സം വരികയും പിന്നെ അഭിമന്യു ഷെട്ടി എന്ന വ്യക്തി അത് പുനർജീവിപ്പിച്ച് കൊണ്ടുവരികയും ചെയ്തു. ഇപ്പോൾ അഭിമന്യു ഷെട്ടിയുടെ മകൾ രക്ഷിതയുടെ നേതൃത്വത്തിലാണ് ഈ ചടങ്ങ് അവിടെ നടക്കുന്നത്. ഈ ക്ഷേത്രകല ഒരു വേദിയിൽ കൊണ്ടുവരുവാൻ ഷേഖ് ബൽരാജ് എന്ന വ്യക്തി അത്യധികം ശ്രമം നടത്തുകയുണ്ടായി. ആ ശ്രമത്തിൻ്റെ ഫലമായി ഈ കലാരൂപം പല വേദികളിലും അവതരിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഭാരത് ഭവൻ പോലുള്ള സംഘടനകളുടെ വേദികളിലൊക്കെ ഇത് അവതരിപ്പിക്കുകയുണ്ടായി. വൈശാവാണി സംസ്കൃതി മണ്ഡൽ എന്ന ഒരു സംഘടനയാണ് ഇത് പൊതുവേദിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. എന്തു തന്നെയായാലും ഈ കല നാമാവശേഷമായേക്കാവുന്ന ഒരു അവസ്ഥയിലാണ്. ഇത് സംരക്ഷിക്കേണ്ടത് കേരളത്തിലെ കൊങ്ങിണിയുടെ ഒരു അഭിമാനം ഉള്ള ഒരു കലയാണിത്. കാവാലം നാരായണ പണിക്കർ തന്നെ അഭിപ്രായപ്പെടുകയുണ്ടായി, കൊങ്കിണി നാടകത്തിലെ ആദ്യ രൂപമായിരിക്കണം ഈ
ഗൊഡ്ഡെ രാമായൺ എന്ന അദ്ദേഹം ഒരിക്കൽ അഭിപ്രായപ്പെട്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കല സംരക്ഷിക്കേണ്ടത് നമ്മുടെ സർക്കാരിൻ്റെയും കൂടി ചുമതല ആയിരിക്കും എന്ന് പറയാനും കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. ഇവിടെ ഗൊഡ്ഡെ രാമായണത്തിൻ്റെ പ്രാധാന്യവും അതിൻ്റെ പ്രസക്തിയും അതിൻ്റെ കലാരൂപം എന്ന നിലയിലുള്ള സവിശേഷതകളുമൊക്കെ വളരെ വിശദമായി ശ്രീ ഭാസ്കർ പറഞ്ഞു. ഈ പുസ്തകം അല്ലെങ്കിൽ ഈ കാവ്യം ഇത് ആടി വരുന്ന അല്ലെങ്കിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാവ്യമാണ്. ഇത് പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടോ? എന്താണ് താങ്കളുടെ അഭിപ്രായം? ഉണ്ടായിട്ടുണ്ട്. ഭാഷാപ്രയോഗത്തിന്റെയും ശൈലികളുടെയും അടിസ്ഥാനത്തിൽ 13-ാം നൂറ്റാണ്ടിൽ പ്രസിദ്ധീകരിച്ച ഒരു ഗ്രന്ഥമാണെന്നാണ് ജനങ്ങൾ വിശ്വസിക്കുന്നത്. ഈ ഗൊഡ്ഡെരാമായണം എറണാകുളത്ത് മുണ്ടശ്ശേരി തറവാട്ടിൽ കണ്ടെടുത്ത ഒരു താലിയോല ഗ്രന്ഥത്തിൽ മലയാള ലിപിയിൽ ഉണ്ടായിരുന്നത് ദേവനാഗരി ലിപിയിൽ ലിപി പരിവർത്തനം ചെയ്ത് പ്രൊഫസർ R.K. റാവു അത് പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ഇന്നത് ഗോവ യൂണിവേഴ്സിറ്റിയിലെ കൊങ്കണി MA പരീക്ഷയ്ക്കുള്ള പാഠ്യവിഷയത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിൽ പ്രചാരമുണ്ടായിരുന്ന മറ്റൊരു ഗേയകാവ്യമാണ് ശ്രവോണു എന്ന് പറയുന്നത്. ശ്രീ ഭാസ്കർ, അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ? ശ്രവൺ ഗൊഡ്ഡയെ പോലെ തന്നെ ഉള്ള ഒരു അനുഷ്ഠാന കലാരൂപമാണ്. ഗൊഡ്ഡെ രാമായണത്തിൽ രാമായണ കഥ മുഴുവനും അവതരിപ്പിക്കാറുണ്ട്. ശ്രാവണന്റെ കഥയെ ചുറ്റിപ്പറ്റിയുള്ള ഒരു അവതരണമാണ് നടക്കുന്നത്. കഥ ചൊല്ലലും ഗൊഡ്ഡോ എന്ന വ്യക്തിയുടെ ആട്ടവും കൂടി ആ അനുഷ്ഠാന കലയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സാധാരണയായി കുടുംബി സമുദായങ്ങളുടെ ഒരു അനുഷ്ഠാന കല ആയിട്ടാണ് ഇത് പറയപ്പെടുന്നത്. ഹോളി ദിവസം ആണ് ഈ ചടങ്ങുകൾ അവതരിപ്പിക്കാറ്. ചെറായി, പെരുമ്പടന, പറവൂർ എന്നീ സ്ഥലങ്ങളിൽ ഇത് നടന്നു വരുന്നതായിട്ടാണ് അറിവ്. ഈ അനുഷ്ഠാന കലയിലെ ശ്രാവൺ ഗീതം അത് ഗേയകാവ്യം ആയിട്ടാണ് കണക്കാക്കുന്നത്. KB നാരായണയോഗി ചൊല്ലിക്കേട്ട് KK സുബ്രഹ്മണ്യൻ പുസ്തകരൂപത്തിൽ ആക്കി പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ശ്രാവൺ ഗീതത്തിൽ വിശദമായ ഒരു പഠനം PG കമ്മത്ത് നടത്തിയിട്ടുണ്ട്. ശ്രാവൺ ഗൊഡ്ഡെ ഹൊറാണച്ച ഗീത് എന്ന പേരിൽ അദ്ദേഹം ഒരു പുസ്തകം തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇംഗ്ലീഷിൽ വ്യാഖ്യാനങ്ങളോട് സഹിതം ആണ് ആ പുസ്തകം അദ്ദേഹം തയ്യാറാക്കിയത്. വിദ്യാർത്ഥികൾക്കും റിസർച്ച് ചെയ്യുന്നവർക്കും ആ പുസ്തകം വളരെയധികം പ്രയോജനപ്പെടുന്നുണ്ട്. ഇവിടെ വാമൊഴി സാഹിത്യം വളരെ സമ്പന്നമായ ഒരു ഭാഷയാണ് കൊങ്കണി എന്ന് നമ്മൾ കണ്ടു. ഈ വാമൊഴി സാഹിത്യത്തിൽ ഗദ്യവും പദ്യവും പാട്ടുകളും അതുപോലെ പഴഞ്ചൊല്ലുകളും ഒക്കെ ഉൾപ്പെടുന്നുണ്ട് എന്നും നാം അറിയുന്നു. ഇവിടെ ശ്രീ ബാലകൃഷ്ണ മല്ലയോട് ചോദിക്കാനുള്ളത്, ഈ വാമൊഴി സാഹിത്യം വരമൊഴിയായി പിന്നീട് എഴുതപ്പെട്ട് ഒക്കെ വന്ന് ഒരുപാട് കാലഘട്ടമായെങ്കിലും ഇന്ന് നമ്മൾ കണ്ടുവരുന്ന കൊങ്കണി ഭാഷയിലെ ലിഖിതമായ സാഹിത്യത്തിൽ ഒരു പക്ഷേ ഏത് വിഭാഗമാണ് കൂടുതൽ പ്രചാരത്തിലുള്ളത് അല്ലെങ്കിൽ കൂടുതൽ സമ്പന്നമായിരിക്കുന്നത്? പദ്യമാണോ, ഗദ്യമാണോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഭാഗമാണോ? എന്താണ് താങ്കളുടെ വിലയിരുത്തൽ? രണ്ടും വികാസം പ്രാപിച്ചിട്ടുണ്ടെങ്കിലും താരതമ്യം നോക്കുമ്പോൾ പദ്യസാഹിത്യമാണ് കൂടുതലായി വികസിച്ചിട്ടുള്ളത്. കൃഷ്ണദാസ് ശ്യാമ 15-ാം നൂറ്റാണ്ടിൽ എഴുതിയ ശ്രീകൃഷ്ണ ചരിത്രകഥ, കൊങ്കണി രാമായണം, മഹാഭാരതം, അതിനുശേഷം പിന്നീട് രചിക്കപ്പെട്ട വെങ്കടേശ കല്യാണം, ഗൊഡ്ഡെ രാമായണം മുതലായ കൃതികൾ ഭക്തിരസപ്രധാനമായതാണ്. അതുകൊണ്ട് വീടുകളിലും ഇപ്പോഴും പാടിക്കൊണ്ടിരിക്കുന്നു. നാടൻ പാട്ടുകളിൽ നമുക്ക് പദ്യസാഹിത്യത്തിൻ്റെ പല രൂപഭാവങ്ങളും കാണാൻ സാധിക്കും. ഒരു വായനക്കാരെന്ന നിലയിൽ പണ്ട് കൊച്ചിയിൽ പ്രസിദ്ധീകരിച്ചിരുന്ന കൊങ്കൺ ജനത മാസികയിലും പിന്നീട് പ്രസിദ്ധീകരിച്ചു വരുന്ന സ്പന്ദൻ, വൈഷ്ണവരത്ന, സാരസ്വതവാണി എന്നീ മാസികകളിലും കവിതകളാണ് കൂടുതൽ ആയി കാണുന്നത്. പുസ്തക രൂപത്തിൽ നല്ലൊരു ശതമാനം കൃതികളും കവിതാസമാഹാരങ്ങളാണ്. ഒരു ഭാഷയുടെ വളർച്ച എന്ന് പറയുന്നതിൽ
വെറും പാട്ടുകളും കഥകളും മാത്രമല്ല, ഒരുപക്ഷെ വ്യാകരണ ഗ്രന്ഥങ്ങളും അതുപോലെ നിഘണ്ടുക്കളുമൊക്കെ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട് എന്നുള്ളത് ചരിത്രമാണ്. കൊങ്ങിണി ഭാഷയുടെ വളർച്ചയിൽ പ്രധാനപ്പെട്ട സംഭാവനകൾ നൽകിയ വ്യാകരണ ഗ്രന്ഥങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാമോ? വ്യാകരണ പുസ്തകങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏതെങ്കിലും ഭാരതീയ ഭാഷയിൽ ആദ്യമായിട്ടുണ്ടാകുന്ന വ്യാകരണ പുസ്തകം കൊങ്ങിണിയിലാണ് ഉണ്ടാകുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഫാദർ തോമസ് സ്റ്റീവൻസ് അദ്ദേഹം എഴുതിയ പുസ്തകം 1640 പ്രസിദ്ധീകരിച്ചു ഗോവയിൽ നിന്ന്. അതുകൂടാതെ ഫാദർ മാഫെ അദ്ദേഹത്തിൻ്റെ വ്യാകരണ പുസ്തകം തയ്യാറായി, അത് മംഗലാപുരം സൈഡിൽ നിന്ന്. അതുകൂടാതെ എല്ലാ സ്റ്റേറ്റിൽ നിന്നും കൊങ്ങണി വ്യാകരണങ്ങൾ അച്ചടിച്ച് പ്രകാശിതമായിട്ടുണ്ട്. അതിൽ വ്യാകരണം എന്ന ശുദ്ധവ്യാകരണത്തിലും ഉപരിയായിട്ട് ഭാഷാ പഠനം കൂടി ഉൾപ്പെട്ട ഒരു പുസ്തകമാണ് സുമിത്ര മങ്കേഷ് കത്രെ അദ്ദേഹത്തിൻ്റെ ഫോർമേഷൻ ഓഫ് കൊങ്കണി. പിന്നെ ഡോക്ടർ PB ജനാർദ്ദൻ, അദ്ദേഹം ചെന്നൈക്കാരനാണ്, അദ്ദേഹത്തിൻ്റെ ഹയർ കൊങ്കണി ഗ്രാമർ എന്ന പുസ്തകം അച്ചടിച്ച് വന്നു. പിന്നെ ഗോവയിൽ നിന്നും ബോർക്കർ, 2 ബോർക്കർമാരുടെ വ്യാകരണ ഗ്രന്ഥങ്ങളുണ്ട്. ധാരാളം വ്യാകരണ ഗ്രന്ഥം, ഇവിടെ പ്രൊഫസർ RK റാവുവിൻ്റെ വ്യാകരണ ഗ്രന്ഥമുണ്ട്. ധാരാളം വ്യാകരണ ഗ്രന്ഥങ്ങൾ അച്ചടിച്ച് വന്നിട്ടുണ്ട്. വ്യാകരണം ഒരു ഭാഷയുടെ പ്രയോഗം അല്ലെങ്കിൽ അതിൻ്റെ വാക് സമ്പത്ത്, വാക്ചാതുര്യമൊക്കെ പരിപോഷിപ്പിക്കുന്ന കാര്യത്തിൽ വ്യാകരണത്തെ പോലെ തന്നെയാണ് നിഘണ്ടുവിൻ്റെയും ഉപയോഗം സാധാരണക്കാരനിലേക്ക് എത്തിച്ചേരേണ്ടത്. ഇന്നത്തെ സാധാരണക്കാരൻ എന്ന് പറയുന്നത് നമ്മുടെ കമ്പ്യൂട്ടർ യുഗത്തിൽ ജീവിക്കുന്ന ആളുകളാണ്. ചെറുപ്പക്കാരും എല്ലാവരും പെടും. അപ്പോൾ ഇന്നത്തെ വിദ്യാർത്ഥികൾ സമൂഹത്തിനും മറ്റുള്ള ആളുകൾക്കുമൊക്കെ വളരെ സ്വാഗതാർഹമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും നിഘണ്ടുക്കൾ കമ്പ്യൂട്ടറിൽ ഓൺലൈനായിട്ടൊക്കെ ലഭിക്കുക എന്ന് പറയുന്നത്. ഈ കാര്യത്തിൽ എന്തെങ്കിലും പുരോഗതി കൊങ്ങിണി ഭാഷയിൽ ഉണ്ടായിട്ടുണ്ടോ? എന്താണ് ഭാസ്കറിന്റെ അഭിപ്രായം? തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. കമ്പ്യൂട്ടർ ടെക്നോളജിയുടെ കൂടുതൽ ഉപയോഗങ്ങൾ കൊങ്ങിണി ഭാഷയിൽ നിഘണ്ടു നിർമ്മാണത്തിന് പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് എൻ്റെ കണ്ടെത്തലുകൾ. ധാരാളം നിഘണ്ടുകൾ ഇന്ന് ലഭ്യമാണ്, ഓൺലൈൻ നിഘണ്ടുകൾ ഇന്ന് ലഭ്യമാണ്. അതിൽ പ്രധാനമായ ചിലത് മാത്രം ഞാൻ ഇവിടെ പരിചയപ്പെടുത്താം. ഗോവ യൂണിവേഴ്സിറ്റിയിൽ കൊങ്ങിണി ശബ്ദമാല എന്ന പേരിലുള്ള ഒരു നിഘണ്ടു. കമ്പ്യൂട്ടറിൽ നാം ഇംഗ്ലീഷ് വാക്ക് അടിച്ചു കൊടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ അർത്ഥം ദേവനാഗരി ലിപിയിൽ കൊങ്ങിണിയിൽ വരും. അതിൻ്റെ അർത്ഥം മാത്രമല്ല, ബാക്കിയുള്ള വ്യാകരണപരമായിട്ടുള്ള എല്ലാം നമുക്ക് അതിൽ നിന്ന് ലഭ്യമാണ്. നാമം, ക്രിയ, നാമവിശേഷണം, ക്രിയാവിശേഷണം, പര്യായങ്ങൾ വരെ അതിൽ നിന്നും ലഭിക്കും. അത്രത്തോളം വളരെ വിപുലമായിട്ടുള്ള സൗകര്യങ്ങളാണ് ഗോവ യൂണിവേഴ്സിറ്റി തയ്യാറാക്കിയിട്ടുള്ള കമ്പ്യൂട്ടർ നിഘണ്ടുവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. പിന്നെ ഉള്ളത് ഫാദർ മാഫയുടെ പേരിവിടെ പറയുകയുണ്ടായി. 1882-83 അദ്ദേഹം തയ്യാറാക്കിയ കൊങ്ങിണി ഇംഗ്ലീഷ് കൊങ്ങിണി നിഘണ്ടുകൾ ഇന്ന് ഡിജിറ്റലൈസ് ചെയ്ത രൂപത്തിൽ നമുക്ക് ലഭ്യമാണ്. അത് വലിയ ഒരു സന്തോഷ വാർത്തയാണ്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ പബ്ലിക് ലൈബ്രറിയിൽ നിന്ന് അവിടുത്തെ ഡിജിറ്റലൈസ് ചെയ്തെടുത്ത നിഘണ്ടുകളാണ് ഇന്ന് നമുക്ക് കൺമുമ്പിൽ കാണുവാൻ കഴിയുന്നത്. ഈ കൂട്ടത്തിൽ ഞാൻ പറയാം, ഈ കൊങ്ങിണി ഡിക്ഷണറി പോലെ തന്നെ മലയാളവും അതിൽ ലഭ്യമാണ്. അത് ഇങ്ങനെ കാണുവാൻ സാധിച്ചിട്ടുണ്ട്. 1881 ഗുണ്ടർട്ടിൻ്റെ നിഘണ്ടുകളൊക്കെ നമുക്ക് വളരെ എളുപ്പം ഓൺലൈനിൽ നിന്ന് കാണാൻ സാധിക്കും. പിന്നെ തിരിച്ച് കൊങ്ങിണിയിലേക്ക് വരുമ്പോൾ മാൻസോബാൻ്റെ ഒരു നിഘണ്ടുവുണ്ട്. കൊങ്ങിണി വാക്കുകൾക്ക് അനുയോജ്യമായ ഇംഗ്ലീഷ് പദങ്ങളും അതുപോലെ ഇംഗ്ലീഷ് പദങ്ങൾക്ക് അനുയോജ്യമായ കൊങ്ങിണി പദങ്ങളും ലഭിക്കുന്നുണ്ട്. അങ്ങനെ വിപുലീകരമായിട്ടുള്ള ഒരു
സേവനമാണ് ഇന്ന് ഈ കമ്പ്യൂട്ടർ ഡിക്ഷണറികൾ ചെയ്യുന്നത്. നമ്മുടെ ദേശത്ത് മാത്രമല്ല വിദേശങ്ങളിൽ പോലും ഉള്ള കൊങ്ങിണി സംഘടനകളും വ്യക്തികളും ഇന്ന് ഈ സേവനം മറ്റുള്ളവർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. മോഹൻ പ്രഭു കാനഡയിൽ നിന്നും അത്തരമൊരു ഡിക്ഷണറി പ്രസിദ്ധപ്പെടുത്തുന്നുണ്ട്. അതുപോലെ കറാച്ചി നിന്നുള്ള കൊങ്ങിണി സംഘം അവരും ഇത് വെബ്സൈറ്റും ഡിക്ഷണറിയും ഒക്കെ ഉള്ള സേവനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ കമ്പ്യൂട്ടർ ടെക്നോളജി വളരെ അധികം പ്രയോജനപ്പെടുത്തിയ ഒരു ഭാഷ കൂടിയാണ് കൊങ്ങിണി എന്ന് പറയുന്നതായിരിക്കും ശരി. നന്ദി ഭാസ്കർ. ഇന്നത്തെ സമീക്ഷ ഇവിടെ അവസാനിക്കുന്നു. ഇതിൽ പങ്കെടുത്ത എല്ലാ സുഹൃത്തുക്കൾക്കും ഞങ്ങളുടെ നന്ദി, നമസ്കാരം.